അനന്തപുരത്ത് നമ്മളെ പിന്നെ മിത്തക്കുന്നിന്റെ മുകളിലുള്ള അനന്തപുരത്തുള്ള ഫാക്ടറി ഉണ്ടല്ലോ, ഫാക്ടറിയിൽ നിന്ന് ബോയിലർ പൊട്ടിത്തെറിച്ചിട്ട് വലിയ അപകടവും കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. ഇതിപ്പോ ആൾക്ക് എത്രത്തോളം സീരിയസ് ഉണ്ടെന്ന് ഇപ്പൊ അറിയണ്ടത്തില്ല. ആംബുലൻസും ഫയർ സർവീസും പിന്നെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. നാട്ടുകാർ ഒന്നാകെ കൂടിയിട്ടുണ്ട്. ബോയിലർ പൊട്ടിത്തെറിച്ച് അതിന്റെ ഉള്ളിലുള്ള ഗ്യാസിനുണ്ടെല്ലാം പൊട്ടിത്തെറിക്കുന്നുണ്ട്. താഴത്തെ നമ്മളെ താഴെയുള്ള പോലെ പരെല്ലാം ഉണ്ടല്ലോ, പോരന്റെ എല്ലാം ആടെ അനന്തപുരം പൊട്ടിയിട്ട് വീണതില്ലേ നമ്മൾ തിമ്മത്തിന്റെ ഇതോടെ നോക്കി ഈ സാധനം ആടുന്ന് ഇടുക്കെത്തിനതാ.